മനുഷ്യരെല്ലാവരും ഒന്നുപോലെ കഴിഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നുവെന്നാണ് ഓണസങ്കല്പം. അത്തരമൊരു കാലം നമുക്കിനിയും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത് ജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറേ ദിവസമായി നടത്തുന്ന സാധാരണ വാർത്താ സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നാണിത്. 100 ദിവസത്തിനുള്ളിൽ 100 പദ്ധതികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കും. കർക്കിടകം പഞ്ഞമാസമാണെന്നാണല്ലോ സാധാരണ പറയാറുള്ളത്. ആ പഞ്ഞമാസത്തെ നമ്മൾ മറികടക്കുന്നത് അതിനപ്പുറത്ത് ഒരു പൊൻചിങ്ങവും അതിൻ്റെ ഭാഗമായി തിരുവോണവുമുണ്ട് എന്ന പ്രത്യാശ കൊണ്ടാണ്. ഇന്നത്തെ ദുഃഖപൂർണമായ കോവിഡ് കാലത്തെ നമ്മൾ മറികടക്കുന്നതും ഇതിനപ്പുറത്ത് സൗഖ്യപൂർണമായ ഒരു നല്ല കാലമുണ്ട് എന്ന പ്രത്യാശ കൊണ്ടാണ്. ആ പ്രത്യാശ തന്നെയാണ് കോവിഡ് മഹാമാരിയെ മുറിച്ചുകടക്കാൻ ഉപയുക്തമാകുന്ന 100 ദിന കർമ്മപരിപാടികളുടെ ആവിഷ്കാരത്തിന് പിന്നിലുള്ളത്. ഈ മഹാമാരിക്കിടയിലും സന്തോഷകരമായ ഓണം മലയാളികൾക്ക് ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. കോവിഡിനെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെ ജീവിതത്തെയും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നാം. പകർച്ചവ്യാധി നമ്മുടെ സമൂഹത്തിലും സമ്പദ്ഘടനയിലും ഗൗരവമായ തകർച്ച സൃഷ്ടിച്ചു. ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി മുന്നേറുമ്പോഴാണ് ഈ മഹാവ്യാധി നേരിടേണ്ടി വന്നത്. അതിനു മുൻപ് പ്രകൃതി ദുരന്തങ്ങളും നാം നേരിട്ടു. അതുമൂലം വേഗം കുറഞ്ഞ പ്രവർത്തനങ്ങൾ വർദ്ധിതോത്സാഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോയേ മതിയാവും. ഇത് സർക്കാരിൻ്റെ 5ാം വർഷമാണ്. 4ാം വാർഷികാഘോഷങ്ങൾ കോവിഡ് സാഹചര്യത്തിൽ ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ വികസന പ്രവർത്തനങ്ങൾക്ക് അവധി നൽകുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിലും കോവിഡ്-19 ശക്തമായി തുടരുമെന്നതിനാൽ സാധാരണക്കാരായ മനുഷ്യർക്ക് നേരിട്ട് തന്നെ പരമാവധി സമാശ്വാസ സഹായങ്ങൾ എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ സർക്കാർ ആവിഷ്കരിച്ച് വളരെയേറെ പ്രശംസ നേടിയതാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം. ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ 86 ലക്ഷം കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റ് നാം വിതരണം ചെയ്തത്. ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നത് നേരത്തെയുള്ള
86,50,000 കുടുംബങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ 1.5 ലക്ഷം പുതിയ കാർഡുകൾ കൂടി വന്നു. അപ്പോൾ 88 ലക്ഷം കുടുംബങ്ങൾക്ക് ഈ ഓണക്കാലത്ത് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ. എന്നാൽ ഇതിവിടെ അവസാനിക്കുകയല്ല. ഈ ഭക്ഷ്യക്കിറ്റ് വിതരണം അടുത്ത 4 മാസം തുടരും. റേഷൻ കടകൾ വഴി ഇപ്പോൾ ചെയ്യുന്നതുപോലെ തന്നെയാണ് കിറ്റ് വിതരണം ചെയ്യുക. ഈ സർക്കാരിൻ്റെ ഏറ്റവും നല്ല പ്രവൃത്തി ഏതെന്ന് ചോദിച്ചാൽ ആദ്യം പറയാവുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളെന്നാണ്. UDF ഭരണമൊഴിയുമ്പോൾ 35 ലക്ഷം പേർക്ക് 600 രൂപ നിരക്കിലായിരുന്നു പെൻഷൻ. അതുപോലും കൃത്യമായി വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച പ്രധാന വാഗ്ദാനമായിരുന്നു സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ വർധന. അത് അക്ഷരം പ്രതി പാലിക്കുവാൻ കഴിഞ്ഞുവെന്ന് നാടാകെ കാണുന്നു. അതിലത്യധികം അഭിമാനമുണ്ട്. പെൻഷൻ തുക 600 രൂപയിൽ നിന്ന് 1000 രൂപയായും തുടർന്ന് 1200 രൂപയായും 1300 രൂപയായും വർദ്ധിപ്പിച്ചു. 35 ലക്ഷം ഗുണഭോക്താക്കളെന്നത് 58 ലക്ഷമാക്കി ഈ സർക്കാരിൻ്റെ കാലത്ത് വർദ്ധിച്ചു. എന്ന് പറഞ്ഞാൽ അർഹരായ 23 ലക്ഷം പുതുതായി പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു. ഇത് ചെറിയ കാര്യമല്ല. കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം ചെയ്യാനും കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ രംഗത്ത് 2 സുപ്രധാന തീരുമാനങ്ങളാണ് എടുക്കുന്നത്. ഒന്ന്, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 100 രൂപ വീതം വർദ്ധിപ്പിക്കുന്നു. 2, ഇനി പെൻഷൻ മാസം തോറും വിതരണം ചെയ്യും. കോവിഡിനെതിരെ പൊതു ആരോഗ്യ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. സർക്കാർ ആശുപത്രികളുടെ പശ്ചാത്തല സൗകര്യ വികസനം, മനുഷ്യവിഭവശേഷി വർദ്ധിപ്പിക്കൽ തുടങ്ങിയവയിൽ വലിയ കുതിപ്പാണ് സർക്കാർ കൈവരിച്ചിട്ടുള്ളത്. പാർശ്വവ്യാധി തുടങ്ങിയതിനു ശേഷം നാഷണൽ ഹെൽത്ത് മിഷൻ വഴി 9768 ആരോഗ്യ പ്രവർത്തകരെ നിയമിച്ചു. ഇതിനു പുറമെ 1200 ഹൗസ് സർജന്മാരെയും 1152 അഡ്വോക്ക് ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. ഇനിയും ആവശ്യം വന്നാൽ 100 ദിവസത്തിനുള്ളിൽ വേണ്ട ജീവനക്കാരെ കൂടി ആരോഗ്യ സംവിധാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റും. ഫസ്റ്റ് ലൈൻ കോവിഡ് ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കും. ടെസ്റ്റുകളുടെ എണ്ണം പ്രതിദിനം 500,000 ഉയർത്തും. സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ആശുപത്രിയുടെ സമ്പൂർണ്ണ സൗകര്യമുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക സർക്കാരിൻ്റെ ലക്ഷ്യമാണ്. ഇതുവരെ
386 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചു. വരുന്ന 100 ദിവസങ്ങളിൽ 153 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇവിടങ്ങളിൽ രാവിലെയും വൈകുന്നേരവും OP ഉണ്ടാകും. മെഡിക്കൽ കോളേജ്, ജില്ലാ, ജനറൽ, താലൂക്ക് ആശുപത്രികളുടെ ഭാഗമായ 24 പുതിയ കെട്ടിടങ്ങൾ പൂർത്തീകരിക്കും. 10 പുതിയ ഡയാലിസിസ് കേന്ദ്രങ്ങൾ, 9 സ്കാനിംഗ് കേന്ദ്രങ്ങൾ, 3 പുതിയ കാത്ത് ലാബുകൾ, 2 ആധുനിക ക്യാൻസർ ചികിത്സാ സംവിധാനങ്ങൾ, ഇവയെല്ലാം പൂർത്തീകരിക്കും. 2021 ജനുവരിയിൽ വിദ്യാലയങ്ങൾ സാധാരണഗതിയിൽ തുറന്നു പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലം വിദ്യാലയ അന്തരീക്ഷത്തിൽ നിന്ന് അകന്നു നിന്നതിന് ശേഷം സ്കൂൾ അങ്കണത്തിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളെ പുതിയൊരു പഠനാന്തരീക്ഷവും പശ്ചാത്തല സൗകര്യവുമൊരുക്കി വരവേൽക്കും. 500 കുട്ടികളിൽ കൂടുതൽ പഠിക്കുന്ന എല്ലാ സർക്കാർ സ്കൂളുകളിലും കിഫ്ബി ധനസഹായത്തോടെ കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ട്. ഓരോ സ്കൂളിനും 5 കോടി രൂപ വീതം മുടക്കി നിർമ്മിക്കുന്ന 35 സ്കൂൾ കെട്ടിടങ്ങൾ, 3 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന 14 സ്കൂൾ കെട്ടിടങ്ങൾ ഈ 100 ദിവസത്തിനകം ഉദ്ഘാടനം ചെയ്യും. മറ്റ് 27 സ്കൂൾ കെട്ടിടങ്ങളുടെയും പണി പൂർത്തിയാക്കും. 250 പുതിയ സ്കൂൾ കെട്ടിടങ്ങളുടെ പണി ആരംഭിക്കും. 45,000 ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാ LP സ്കൂളുകളും ഹൈടെക്കാക്കി മാറ്റാനുള്ള പരിപാടി കിഫ്ബി സഹായത്തോടെ പുരോഗമിക്കുകയാണ്. സ്കൂളുകൾ തുറക്കുമ്പോൾ 11,400 സ്കൂളുകളിൽ ഹൈടെക് കമ്പ്യൂട്ടർ ലാബുകൾ സജ്ജീകരിക്കും. ഫസ്റ്റ് ബെൽ ഓൺലൈൻ അധ്യയന പരിപാടി കേരളത്തിന് നവീനമായ അനുഭവങ്ങളാണ് നൽകിയത്. KSFEയുടെയും കുടുംബശ്രീയുടെയും ആഭിമുഖ്യത്തിൽ 5 ലക്ഷം കുട്ടികൾക്ക് ലാപ്ടോപ്പുകൾ എത്തിക്കുന്നതിനുള്ള വിദ്യാശ്രീ പദ്ധതി 100 ദിവസത്തിനുള്ളിൽ വിതരണം ആരംഭിക്കും. 18 കോടി രൂപയുടെ ചെങ്ങന്നൂർ ITI അടക്കം നവീകരിച്ച 10 ITIകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ 150 പുതിയ കോഴ്സുകൾ അനുവദിക്കും. ആദ്യത്തെ 100 കോഴ്സുകൾ സെപ്റ്റംബർ 15 പ്രഖ്യാപിക്കും. APJ അബ്ദുൽ കലാം സർവകലാശാല, മലയാളം സർവകലാശാല എന്നിവയ്ക്ക് സ്ഥിര ക്യാമ്പസിനുള്ള സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി ശിലാസ്ഥാപനം നടത്തും. 126 കോടി രൂപ മുതൽ മുടക്കിൽ 32 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ പൂർത്തീകരിക്കും. ഈ സർക്കാർ 4 വർഷം കൊണ്ട് 1,41,615 പേർക്ക് തൊഴിൽ നൽകി. ഇതിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കണക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല.
PSCക്ക് നിയമനം വിട്ടുകൊടുത്ത 11 സ്ഥാപനങ്ങളിൽ സ്പെഷ്യൽ റൂൾസ് ഉണ്ടാക്കുന്നതിനുള്ള പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ നിയമ, ധന, പൊതുഭരണ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സൃഷ്ടിക്കും. നിയമനം PSCയെ ഏൽപ്പിച്ചാലും സ്പെഷ്യൽ റൂൾസിന്റെ അഭാവം മൂലം ഉദ്ദേശം പൂർത്തീകരിക്കാനാവാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ പ്രശ്നം പരിഹരിക്കുക എന്നത് ഉദ്യോഗാർത്ഥികളുടെ ഏറെ നാളായുള്ള ആവശ്യമാണ്. ഈ സ്ഥാപനങ്ങളുടെ സ്പെഷ്യൽ റൂൾസിന് അവസാന രൂപം നൽകും. ടാസ്ക് ഫോഴ്സ് സമയബന്ധിതമായി ഈ വിഷയത്തിന് പരിഹാരം കാണും. 100 ദിവസത്തിനുള്ളിൽ കോളേജ്, ഹയർ സെക്കൻഡറി മേഖലകളിലായി 1000 തസ്തികകൾ സൃഷ്ടിക്കും. 100 ദിവസത്തിനുള്ളിൽ 15,000 നവസംരംഭങ്ങളിലൂടെ 50,000 പേർക്ക് കാർഷികേതര മേഖലയിൽ തൊഴിൽ നൽകും. പ്രാദേശിക സഹകരണ ബാങ്കുകൾ, കുടുംബശ്രീ, KFC, ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയായിരിക്കും മുഖ്യ ഏജൻസികൾ. ഒരു പ്രത്യേക പോർട്ടലിലൂടെ ഓരോ ഏജൻസിയും അധികമായി സൃഷ്ടിച്ച തൊഴിലവസരങ്ങൾ പ്രസിദ്ധീകരിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 961 കോടി രൂപ മുടക്കി 5000 ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിനും റീബിൽഡ് കേരളയുടെ ഭാഗമായി 392 കോടി 9 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുള്ള ഗ്രാമീണ റോഡുകൾക്കും തുടക്കം കുറിക്കും. 1451 കോടി രൂപയുടെ 189 പൊതുമരാമത്ത് കിഫ്ബി റോഡുകൾ ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. 901 കോടി രൂപയുടെ 158 കിലോമീറ്റർ KSTP റോഡുകൾ, കുണ്ടന്നൂർ, വൈറ്റില ഫ്ലൈ ഓവറുകളടക്കം 21 പാലങ്ങൾ ഇവയും ഉദ്ഘാടനം ചെയ്യും. 671 കോടി 26 ലക്ഷം രൂപയ്ക്ക് ടെൻഡർ നൽകിയ 41 കിഫ്ബി പദ്ധതികൾ നവംബറിനകം ഉദ്ഘാടനം ചെയ്യും. പുനലൂർ നഗർ റോഡ് നവീകരണം, ചങ്ങനാശ്ശേരി കവിയൂർ, ശിവഗിരി റിംഗ് റോഡ്, ചെറുനിയൂർ കിളിമാനൂർ റോഡ്, ഇലഞ്ഞിമേൽ ഹരിപ്പാട്, നന്താരപ്പടവ് ചേവാർ ഹിൽ ഹൈവേ റീച്ച് എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. സ്റ്റേഡിയങ്ങൾ, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, പ്രീ മെട്രിക് ഹോസ്റ്റലുകൾ തുടങ്ങിയവയും ഇതിൽപ്പെടുന്നുണ്ട്. കോവളം ബേക്കൽ ജലപാതയുടെ 590 കിലോമീറ്ററിൽ 453 കിലോമീറ്റർ ഗതാഗത യോഗ്യമാക്കും. ചമ്പക്കുളം, പറശ്ശിനിക്കടവ്, പഴയങ്ങാടി എന്നിവിടങ്ങളിലെ ബോട്ട് ജെട്ടികളും കല്ലായി, പറമാമ്പിൽ പാലങ്ങളും പൂർത്തീകരിക്കും. കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി, സേഫ് കേരള കൺട്രോൾ റൂം എന്നിവ ഉദ്ഘാടനം ചെയ്യും. ആദ്യത്തെ ഇലക്ട്രിക് ഹൈബ്രിഡ് ക്രൂയിസ് വെസൽ, 2 കാറ്റമറൻ ബോട്ടുകൾ, 2 വാട്ടർ ടാക്സികൾ എന്നിവ നീരണിയും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ പോർട്ട് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. വയനാട് തുരങ്കം റൂട്ടിന് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ അന്തിമ രൂപം നൽകിയിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷനും
ടെൻഡറിങ്ങും അടക്കമുള്ള നിർവഹണ ചുമതല കൊങ്കൺ റെയിൽവേക്കാണ്. തുരങ്കപാത യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നിർണായക മുന്നേറ്റം 100 ദിവസത്തിനകം നടത്താനാകും. സുഭിക്ഷ കേരളം പദ്ധതി പച്ചക്കറി ഉൽപ്പാദനത്തിൽ കുതിച്ചുചാട്ടം സൃഷ്ടിച്ചിരിക്കുകയാണ്. വിപണനം പ്രധാന പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുന്നു. അടുത്ത കേരളപ്പിറവി ദിനത്തിൽ 14 ഇനം പച്ചക്കറികൾക്ക് തറവില പ്രഖ്യാപിക്കും. രാജ്യത്ത് ആദ്യമാണ് ഒരു സംസ്ഥാനം പച്ചക്കറിക്ക് തറവില ഏർപ്പെടുത്തുന്നത്. പച്ചക്കറി ന്യായവിലക്ക് ഉപഭോക്താവിന് ഉറപ്പുവരുത്തുന്നതിനും കൃഷിക്കാരിൽ നിന്നും സംഭരിക്കുന്നതിനും പ്രാദേശിക സഹകരണ ബാങ്കുകളുടെ ആഭിമുഖ്യത്തിൽ കടകളുടെ ശൃംഖല ആരംഭിക്കും. കൃഷിക്കാർക്ക് തത്സമയം തന്നെ അക്കൗണ്ടിലേക്ക് പണം നൽകും. വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിൽ മിച്ച പഞ്ചായത്തുകളിൽ നിന്നും കമ്മിയുള്ള പഞ്ചായത്തുകളിലേക്ക് പച്ചക്കറി നീക്കുന്നതിനുള്ള ചുമതലയെടുക്കും. തറവില നടപ്പാക്കുമ്പോൾ വ്യാപാര നഷ്ടമുണ്ടായാൽ നികത്തുന്നതിന് വയബിലിറ്റി ഗ്യാപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്നും നൽകുന്നതിന് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകും. കരട് രൂപരേഖ ചർച്ചയ്ക്കു വേണ്ടി സെപ്റ്റംബർ 2ാം വാരത്തിൽ പ്രസിദ്ധീകരിക്കും. 2ാം കുട്ടനാട് വികസന പാക്കേജിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി പുതുക്കിയ കാർഷിക കലണ്ടർ പ്രകാശിപ്പിക്കും. 13 വാട്ടർഷെഡ് പദ്ധതികൾ പൂർത്തീകരിക്കും. 500 ടെക്നീഷ്യന്മാരുടെ പരിശീലനം പൂർത്തിയാക്കി 500 കേന്ദ്രങ്ങളിൽ കൂടി ആടുകളുടെ ബീജദാന പദ്ധതി നടപ്പിലാക്കും. കേരള ചിക്കൻ 50 ഔട്ട്ലെറ്റുകൾ കൂടി തുടങ്ങും. മൺട്രോത്തുരുത്തിലും കുട്ടനാട്ടിലും കാലാവസ്ഥ അനുരൂപ കൃഷിരീതി ഉദ്ഘാടനം ചെയ്യും. 250 തദ്ദേശഭരണ സ്ഥാപനങ്ങൾ സമ്പൂർണ്ണ ഖരമാലിന്യ സംസ്കരണ പദവി കൈവരിക്കും. അടുത്ത 100 ദിവസത്തിനുള്ളിൽ കയർ ഉൽപ്പാദനത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 50% വർധന നേടും. ഓരോ ദിവസവും ഒരു യന്ത്രവൽകൃത ഫാക്ടറി ഉദ്ഘാടനം ചെയ്യും. തൊഴിലാളികളുടെ കൂലി പരമ്പരാഗത മേഖലയിൽ 350 രൂപയായിരിക്കുന്നത് ഈ യന്ത്രവൽകൃത മേഖലയിൽ ശരാശരി 500 രൂപയായി ഉയരും. കശുവണ്ടി മേഖലയിൽ 3000 തൊഴിലാളികളെ കൂടി കശുവണ്ടി കോർപ്പറേഷൻ, കേപെക്സ് എന്നിവിടങ്ങളിൽ തൊഴിൽ നൽകും. പനമ്പ്, കയർ, കോമ്പോസിറ്റ് ബോർഡുകളുടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം ആരംഭിക്കും. ഓഫ്ഷോർ ബ്രേക്ക് വാട്ടർ സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണം ആരംഭിക്കും. 35 കിലോമീറ്റർ തീരദേശ കടൽ ഭിത്തി നിർമ്മാണം നടക്കുന്നുണ്ട്. ചെല്ലാനം തീരസംരക്ഷണ പദ്ധതി പൂർത്തീകരിക്കും. 192 കോടി രൂപയുടെ 140 ഗ്രോയിനുകളുടെ നിർമ്മാണം ആരംഭിക്കും. പുനർഗേഹം പദ്ധതിയിൽ 5000 പേർക്ക് ധനസഹായം നൽകും. മത്സ്യഫെഡിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കും. ചെത്തി ഹാർബറിനും തീരദേശ പാർക്കിനും തറക്കല്ലിടും. തീരദേശത്തെ മുഴുവൻ സർക്കാർ സ്കൂളുകളുടെയും 60 മത്സ്യ മാർക്കറ്റുകളുടെയും പുനർനിർമ്മാണം ആരംഭിക്കും. 69
തീരദേശ റോഡുകൾ ഉദ്ഘാടനം ചെയ്യും. അതിഥി തൊഴിലാളികൾക്ക് വാടകയ്ക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തുന്ന ഗസ്റ്റ് വർക്കർ ഫ്രണ്ട്ലി റെസിഡൻസ് ഇൻ കേരള ഉദ്ഘാടനം ചെയ്യും. ജലജീവൻ മിഷൻ പദ്ധതികളുടെ പ്രവർത്തനം ആരംഭിക്കും. 490 കോടി രൂപയുടെ 39 പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. കടമക്കുടി കുടിവെള്ള പദ്ധതി, കാസർഗോഡ് നഗരസഭ കുടിവെള്ള പദ്ധതിയുടെ ആദ്യഘട്ടം, കുണ്ടറ കുടിവെള്ള പദ്ധതി നവീകരണം, രാമനാട്ടുകര കുടിവെള്ള പദ്ധതി നവീകരണം, താനൂർ കുടിവെള്ള പദ്ധതി ആദ്യഘട്ടം, തിരുവാലി വണ്ടൂർ കുടിവെള്ള പദ്ധതിയുടെ ആദ്യ 2 ഘട്ടങ്ങൾ, പൊന്നാനി കുടിവെള്ള പദ്ധതി, തച്ചനാട്ടുകര ആലനല്ലൂർ കുടിവെള്ള പദ്ധതി, മലമ്പുഴ കുടിവെള്ള പദ്ധതി. ഈ കിഫ്ബി പദ്ധതികൾ 100 ദിവസത്തിനകം ഉദ്ഘാടനം ചെയ്യും. 1.5 ലക്ഷം ആളുകൾക്ക് കുടിവെള്ള കണക്ഷനുകൾ നൽകും. കോതമംഗലം, ചാലക്കുടി, കലൂർ എന്നീ വൈദ്യുതി സബ്സ്റ്റേഷനുകൾ നവംബറിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യും. പുകലൂർ മാടക്കത്തറ ഹൈ വോൾട്ടേജ് DC ലൈൻ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനവും ഈ കാലയളവിൽ നടക്കും. ഒറ്റപ്പാലം പ്രതിരോധ പാർക്ക്, പാലക്കാട്ടെയും ചേർത്തലയിലെയും മെഗാ ഫുഡ് പാർക്കുകൾ എന്നിവ തുറക്കും. കേരള സിറാമിക്സിന്റെ നവീകരിച്ച പ്ലാന്റുകൾ, ആലപ്പുഴ സ്പിന്നിംഗ് മില്ലിന്റെ വൈവിധ്യവൽക്കരണം എന്നിവയും ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം മെഡിക്കൽ ഡിവൈസ് പാർക്ക്, പാലക്കാട് സംയോജിത റൈസ് ടെക്നോളജി പാർക്ക്, കുണ്ടറ സിറാമിക്സിൽ മൾട്ടിപർപ്പസ് പാർക്ക്, നാടുകാണി ടെക്സ്റ്റൈൽ പ്രോസസ്സിംഗ് സെന്റർ എന്നിവയുടെ നിർമ്മാണം ആരംഭിക്കും. വിവിധ ജില്ലകളിലായി 66 ടൂറിസം പദ്ധതികൾ 100 ദിവസത്തിനുള്ളിൽ പ്രവർത്തനം തുടങ്ങും. ഇതിൽ വേളി മിനിയേച്ചർ റെയിൽവേ, വെള്ളാളർ ക്രാഫ്റ്റ് വില്ലേജ്, ആലപ്പുഴ മെഗാ ടൂറിസം, ഹൗസ് ബോട്ട് ടെർമിനൽ, ചമ്രവട്ടം പുഴയോര സ്നേഹപാത, കോഴിക്കോട് ബീച്ച് കൾച്ചറൽ ഹബ്ബ്, തലശ്ശേരി ടൂറിസം പദ്ധതി 1ാം ഘട്ടം ഇവയെല്ലാം ഉൾപ്പെടുകയാണ്. കൂത്തുപറമ്പ്, ചാലക്കുടി മുനിസിപ്പൽ സ്റ്റേഡിയങ്ങളടക്കം 10 സ്പോർട്സ് സ്റ്റേഡിയങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നവീകരിച്ച ആലപ്പുഴയിലെ രാജാ കേശവദാസ് സ്വിമ്മിംഗ് പൂൾ തുറന്നുകൊടുക്കും. കനകക്കുന്നിലെ ശ്രീനാരായണ ഗുരു പ്രതിമയും ചെറായിലെ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകവും 6 വിവിധ ഗാലറികളും ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴയിലെ മ്യൂസിയം പരമ്പരയിൽ ആദ്യത്തേതായി കയറിയാൻ മ്യൂസിയം പൂർത്തിയാകും. എറണാകുളം TK പത്മിനി ആർട്ട് ഗാലറിയുടെ നിർമ്മാണം ആരംഭിക്കും. ശബരിമലയിൽ 28 കോടി രൂപയുടെ 3 പദ്ധതികൾ പൂർത്തീകരിക്കും. നിലക്കലെ വാട്ടർ ടാങ്ക് നിർമ്മാണം ആരംഭിക്കും. പട്ടികജാതി മേഖലയിൽ 6000 പഠനമുറികൾ, 1000 സ്പില്ലോവർ വീടുകൾ, 3000 പേർക്ക് ഭൂമി വാങ്ങാൻ ധനസഹായം, 700 പേർക്ക് പുനരധിവാസ സഹായം, 7000 പേർക്ക് വിവാഹ ധനസഹായം എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. 5 ഹോസ്റ്റലുകൾ, 4 ITIകൾ, 2 മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്നിവയുടെ നവീകരണം പൂർത്തിയാക്കും. എല്ലാവിധ സ്കോളർഷിപ്പുകളും കുടിശ്ശികയില്ലാതെ നൽകും. പട്ടികവർഗ വികസന വകുപ്പിന്റെ 4 മെട്രിക് ഹോസ്റ്റലുകൾ പൂർത്തിയാക്കി തുറക്കും. 23 പട്ടികവർഗ കോളനികളിൽ അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പരിപാടി നടപ്പിലാക്കും. 7027 ഭിന്നശേഷിക്കാർക്ക് കൈവല്യ പദ്ധതിക്ക് കീഴിൽ സഹായം നൽകും. സ്പെഷ്യൽ സ്കൂളുകൾക്കുള്ള ഈ വർഷത്തെ ഗ്രാന്റ്
നവംബർ മാസം നൽകും. ലൈഫ് മിഷൻ പദ്ധതിയുടെ കീഴിൽ ഇതിനകം 2,25,750 വീടുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത 100 ദിവസത്തിനുള്ളിൽ 25,000 വീടുകൾ കൂടി പൂർത്തിയാക്കാനാവും. 30 ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണം ആരംഭിക്കും. 1000 ജനകീയ ഹോട്ടലുകൾ പദ്ധതി കുടുംബശ്രീ പൂർത്തീകരിക്കും. 300 കോടി രൂപ പലിശ സബ്സിഡി വിതരണം ചെയ്യും. ഹരിത കർമ്മസേനകളോട് യോജിച്ച് 1000 ഹരിത സംരംഭങ്ങളും കുടുംബശ്രീ പൂർത്തീകരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കുന്ന ബൃഹത്തായ പദ്ധതികൾ ബന്ധപ്പെട്ട മേഖലകളിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. വിവിധ ഇനങ്ങളിലുള്ള ഗ്രാന്റുകളുടെ വിതരണത്തിൽ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. 3ാം ഗഡു വികസന ഫണ്ട് പൂർണ്ണമായും അനുവദിക്കും. ചെലവഴിച്ച് തീരുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് അടുത്ത ഗഡു ലഭിക്കുന്നതിന് തടസ്സമുണ്ടാവില്ല. കോവിഡ് പ്രതിരോധത്തിനായി ചെലവഴിക്കുന്ന പണം പ്ലാൻ ഫണ്ടിൽ അധികമായി ലഭ്യമാക്കും. അപേക്ഷകളുടെ തീർപ്പാക്കലിനും പരാതി പരിഹാരത്തിനുമായി ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനം 100 ദിവസത്തിനുള്ളിൽ 150 തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ആദ്യഘട്ടമായി നടപ്പാക്കും. 15 പോലീസ് സ്റ്റേഷനുകളും 15 സൈബർ പോലീസ് സ്റ്റേഷനുകളും 6 എക്സൈസ് റേഞ്ച് ഓഫീസുകളും ഉദ്ഘാടനം ചെയ്യും. 10,000 ക്രയ സർട്ടിഫിക്കറ്റുകളും 20,000 പട്ടയങ്ങളും വിതരണം ചെയ്യും. 19 സ്മാർട്ട് വില്ലേജുകൾ ഉദ്ഘാടനം ചെയ്യും. റവന്യൂ രേഖകളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിക്കും. ട്രഷറിയുടെ ഫംഗ്ഷൻ ഓഡിറ്റ് പൂർത്തീകരിച്ച് സോഫ്റ്റ്വെയർ കുറ്റമറ്റതാക്കും. വൻകിട പശ്ചാത്തല സൗകര്യ പദ്ധതികളുടെ ഭാഗമായ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യും. പ്രളയാഘാത ശേഷി താങ്ങുന്ന ആലപ്പുഴ ചങ്ങനാശ്ശേരി സെമി എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. ശംഖുമുഖം തീരദേശ റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ഈ കാലയളവിൽ നടത്തും. 2021 ഫെബ്രുവരിക്ക് മുൻപായി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. നമ്മുടെ സംസ്ഥാനത്തെ യുവാക്കൾക്ക് വിവിധ മേഖലകളിൽ നേതൃപാടവം കൈവരിക്കാൻ ആവശ്യമായ പരിശീലനം നൽകാൻ വിദഗ്ധരെ പങ്കെടുപ്പിച്ച് കോഴ്സുകൾ നടത്താൻ കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി ആരംഭിക്കും. ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഭരണഘടന, നിയമം, പാർലമെന്ററി പരിചയം, ദുരന്ത നിവാരണം എന്നിങ്ങനെയുള്ള വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യമുള്ളവരെ പരിശീലകരായി ക്ഷണിക്കും. 100 ദിവസങ്ങൾ കൊണ്ടുള്ള 100 പദ്ധതികളുടെ വിശദാംശങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. കൊറോണ കാലത്ത് കേരള സമൂഹവും സമ്പദ്ഘടനയും സ്തംഭിച്ചു നിന്നുകൂടാ. കൊറോണയെ പ്രതിരോധിക്കുന്നതിനൊപ്പം നമ്മുടെ വികസന നേട്ടങ്ങളെ സ്ഥായിയാക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടതുണ്ട്. ഇതിനാണ് സർക്കാർ പരിശ്രമിക്കുന്നത്. 2016 തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച പ്രകടന പത്രികയിലെ ഓരോ കാര്യവും അക്കമിട്ട് നടപ്പാക്കുക മാത്രമല്ല, പുതിയ കാലത്ത് ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ള പദ്ധതികൾ കൂടി സർക്കാർ ഏറ്റെടുക്കുകയാണ്. ഇന്നിവിടെ പ്രഖ്യാപിച്ച 100 ദിന പരിപാടിയുടെ പ്രവർത്തനം എല്ലാ തലത്തിലും വരും ദിവസങ്ങളിൽ അവലോകനം ചെയ്യും. ഇതിന്റെ അവലോകനം എല്ലാ തലങ്ങളിലും നടക്കും. ഈ സർക്കാരിന് ജനങ്ങൾക്ക് നൽകാനുള്ള ഓണസമ്മാനവും സന്ദേശവും പദ്ധതികളുടെ പ്രഖ്യാപനം മാത്രമല്ല, അവ സമയബന്ധിതമായി പൂർത്തിയാക്കും എന്ന ഉറപ്പുമാണ്.
ഇതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത്, റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച ലോൺ തിരിച്ചടവിൻ്റെ മൊറട്ടോറിയം കാലാവധി ഓഗസ്റ്റ് 31 അവസാനിക്കുകയാണ്. കോവിഡ് കാലയളവിലെ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തി മൊറട്ടോറിയം കാലാവധി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയച്ചിട്ടുണ്ട്. സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളും ചെറുകിട വ്യാപാരികളും കടുത്ത പണഞ്ഞെരുക്കം അനുഭവിക്കുന്ന സമയത്ത് മൊറട്ടോറിയം തുടരേണ്ടത് അനിവാര്യമാണ്. മൊറട്ടോറിയം കാലയളവിൽ വന്നുചേർന്ന ഭീമമായ പലിശയും ഇത്തരക്കാർക്ക് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മൊറട്ടോറിയം പരിധി 2020 ഡിസംബർ 31 വരെ നീട്ടി നൽകാൻ റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെടണമെന്നും പലിശയുടെ കാര്യത്തിൽ ഇളവുകൾ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും മന്ത്രിയോട് കത്തിലൂടെ അഭ്യർത്ഥിച്ചു. കോവിഡ് കാലത്ത് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കും പോലീസിനും സന്നദ്ധ സേനാ പ്രവർത്തകർക്കും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും കോവിഡ് പ്രതിരോധ രംഗത്തുള്ള പത്രപ്രവർത്തകരടക്കമുള്ള മറ്റെല്ലാവർക്കും ഹൃദയംഗമായ ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇതൊരു പ്രത്യേക വാർത്താ സമ്മേളനമാണ്. ഇന്ന് നമ്മൾ ഇതിൻ്റെ ഭാഗമായി പ്രത്യേക ചോദ്യോത്തരങ്ങളൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീടാവാം.